ചോക്ക് ബോർഡ് മീറ്റ് ദ മാസ്റ്ററിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ കലാ മാമാണ്. ആദ്യത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മാമിനെ പരിചയം ഉണ്ടാകും. അത് കാണാത്ത ആൾക്കാർക്ക് അതിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ, അതൊന്ന് കണ്ടിട്ട് വരണേ. അപ്പൊ മാമിനെ നിങ്ങൾക്ക് പരിചയമാകും. ഇന്ന് ഞങ്ങൾ സംസാരിക്കാനായിട്ട് പോകുന്നത് ബാങ്കിങ് ഫീൽഡിനെ കുറിച്ചാണ്. അപ്പൊ നിങ്ങൾക്കൊരു ബാങ്ക് ജോലി ഇഷ്ടമാണെങ്കിൽ, നിങ്ങളൊരു ബാങ്കിങ് കരിയർ സ്വപ്നം കാണുന്നവരാണെങ്കിൽ, ഇനി അല്ലെങ്കിലും ഇനി മുന്നോട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പൊ നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ നമ്മുടെ മാമിനോട് ചോദിച്ചു പോകാം. മാം, ഇപ്പൊ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് ബാങ്കിങ് ഫീൽഡാണല്ലോ. അപ്പൊ നമുക്ക് ഈ കുറച്ച് ബാങ്കിങ്ങിനെ കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ കുട്ടികളെ സംബന്ധിച്ച്, ഇപ്പൊ ഞാനാണെങ്കിലും ചെറുപ്പകാലത്തൊക്കെ ബാങ്കിൽ പോകുമ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട്, ഇവരിരിക്കുന്നത് പോലെ ഈ ഒരു പൊസിഷനിൽ ഇരിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ബാങ്കിങ് അല്ലെങ്കിൽ ബാങ്ക് ജോലി ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്? അയ്യോ, അതിനങ്ങനെ യോഗ്യത എന്ന് പറയാൻ ഒരു ബേസിക് ഡിഗ്രി വേണം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ എനി ഡിഗ്രിയാണ് എലിജിബിലിറ്റി വരുന്നത് ബാങ്ക് എക്സാംസിന്. അല്ലാതെ നമുക്ക് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ നമ്മൾ ഭയങ്കര പഠിപ്പിസ്റ്റായിരിക്കണമെന്നോ നമ്മൾ റാങ്ക് വാങ്ങിച്ച് പാസ്സാവണമെന്നോ ഒന്നും തന്നെ ഇല്ല. ഒന്ന്, നമുക്ക് ഈ ആ ടെസ്റ്റിന് അപ്ലൈ ചെയ്യണം. ബാങ്ക് ജോലി നേടുന്നത് നമുക്ക് ടെസ്റ്റുകളിലൂടെയാണ്. അതിൽ ഒന്നാമതായിട്ട് നമുക്ക് ബാങ്കുകൾ പല ഇതുണ്ട്. പൊതുമേഖലാ ബാങ്കുകൾ വരും, പിന്നെ പ്രൈവറ്റ് ബാങ്കുകളുണ്ട്, പിന്നെ അല്ലാതെ നമ്മുടെ ഈ കോപ്പറേറ്റീവ് ബാങ്കുകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടങ്ങളിലെല്ലാം തന്നെ ടെസ്റ്റ്, ഇന്റർവ്യൂ, അങ്ങനെയുള്ള സെലക്ഷൻ പ്രോസസ്സിലൂടെയാണ് കാൻഡിഡേറ്റ്സിനെ റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ടെസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്യണമെന്ന് അതിന് നമുക്കൊരു യോഗ്യത വേണം. ഏജും കാര്യങ്ങളും സാറ്റിസ് വേണം. പിന്നെ നമുക്കൊരു ബേസിക് ഡിഗ്രി വേണം, എനി ഡിഗ്രി വേണം. പൊതുമേഖലാ ബാങ്കുകളിലേക്കൊക്കെ ആണെങ്കിൽ പൊതുമേഖലാ ബാങ്കുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് നാഷണലൈസ് ബാങ്കുകൾ, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് അണ്ടറിൽ വരുന്ന ലൈക്ക് SBI, കാനറ ബാങ്ക്, ഇന്ത്യൻ ഓവർസീസ് ബാങ്ക്, പഞ്ചാബ് നാഷണൽ ബാങ്ക്, ബാങ്ക് ഓഫ് ബറോഡ തുടങ്ങിയ ബാങ്കുകൾ, ഇങ്ങനെയുള്ള ബാങ്കുകളിൽ നമുക്ക് ടെസ്റ്റിന് അപ്ലൈ ചെയ്യാൻ നമുക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി വേണം. അപ്പോൾ പല കുട്ടികളുടെയും ധാരണ ഇതൊരു ചിലപ്പോൾ BCOM വേണമായിരിക്കും, പിന്നെ അങ്ങനൊന്നുമില്ല. ബാങ്ക് ടെസ്റ്റ് എഴുതാൻ സോഫാർ ഉള്ള ക്വാളിഫിക്കേഷൻ എനി ഡിഗ്രിയാണ്. പെർസെൻറ്റേജ് പോലും അപൂർവം ചില പ്രൈവറ്റ് ബാങ്കുകൾ മാത്രമാണ് മെൻഷൻ ചെയ്യുന്നത്. അല്ലാതെ ഈ SBI ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കാണ് SBI, അവർ പോലും ഇത്ര ശതമാനം വേണമെന്ന് അവരുടെ ഉയർന്ന പോസ്റ്റുകളിലേക്ക് പോലും ആവശ്യപ്പെടാറില്ല. ഗ്രാജുവേറ്റ് ആയിരുന്നാൽ മാത്രം മതി. അതുപോലെ തന്നെ എൻ്റെ ഇത്രയും വർഷത്തെ വർക്കിംഗ് ടെന്യൂറിൽ ഞാൻ എത്രയോ കുട്ടികളെ കണ്ടിരിക്കുന്നു. നമ്മൾ ഈ ആവറേജ്, ബിലോ ആവറേജ് എന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ടല്ലോ, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന പഠനത്തെ നല്ല രീതിയിൽ മോശം, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ തോറ്റിട്ടൊക്കെ എഴുതിയെടുത്ത് വന്നവരായി, അങ്ങനെയുള്ള ചിലവർ പോലും ടെസ്റ്റ് ക്ലിയർ ചെയ്ത് പോകുന്നതാണ് വളരെ പെട്ടെന്ന്. ചിലപ്പോൾ റാങ്ക് വാങ്ങിച്ചൊരിച്ചിരി കൂടുതൽ സമയം എടുക്കുന്നതാണ്. സോ ഈ പാസ്റ്റിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്തല്ല, നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും ചെയ്തതിന് ശേഷം നമ്മൾ എങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ ചെയ്യുന്നു, നമ്മൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട്, എത്രത്തോളം എഫേർട്ട് ഇട്ട്, പിന്നെ അതിനൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ തുടർന്ന് കൊണ്ടുപോകുന്നതാണ്. ഏതൊരു പ്രവൃത്തി അങ്ങനെയാണല്ലോ, നമുക്ക് തുടങ്ങുമ്പോൾ ഭയങ്കര ഫയർ ആയിരിക്കും, ദിവസങ്ങൾ പോകുന്നതോറും പതുക്കെ അടങ്ങി പോകും, അത് പറ്റത്തില്ല. നമുക്ക് ആ ഒരു പ്രയത്നം തുടർന്ന് ആർക്ക് ആ ഫയർ കീപ്പപ്പ് ചെയ്ത് കൊണ്ടുവന്നിരുന്നു അവർക്കൊക്കെ അച്ചീവ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ മാം, ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് കുട്ടികൾ ബാങ്ക് കോച്ചിങ്ങിനൊക്കെ പോയി ഈ ബാങ്ക് ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് കാണാറുണ്ട്. അത്രയ്ക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മേഖലയാണോ ബാങ്കിങ് എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് മറ്റു മേഖലകളിൽ നിന്ന് നമ്മളുടെ ഈ ഒരു ബാങ്കിങ് മേഖലയെ വ്യത്യസ്തമാക്കുന്നത്? കംഫോർട്ടബിൾ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എല്ലാ ജോലിക്കും, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ജോലിക്കും ഒരു സ്ട്രെസ്സും പ്രഷറും കാര്യങ്ങളും ഉണ്ട് അല്ലേ. ബാങ്കിങ് മേഖലയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ബാങ്കിങ് മേഖലയുടെ ഒരു ഭാഗമാണ്, കാര്യം ഇതൊരു ഫിനാൻഷ്യൽ സ്ഥാപനമാണല്ലോ, മോണിറ്ററി ഇടപാടുകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള സ്ട്രെസ്സും പ്രഷറും ഇല്ലെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കള്ളത്തരമായിരിക്കും. അതായത് ആ ജോബിൻ്റെ ഒരു നേച്ചറിൻ്റെ ഭാഗം തന്നെയാണ്, അത് ഉൾക്കൊള്ളാൻ തയ്യാറായിരിക്കണം. അങ്ങനെയുള്ളവരാണ് ഈ മേഖല തിരഞ്ഞെടുക്കേണ്ടത്. ഈ പറഞ്ഞ മാതിരി നമ്മളൊരു ബാങ്കിൽ ചെല്ലുമ്പോൾ ആ ഒരു പ്രൗഢി കണ്ടതുകൊണ്ട് മാത്രം ആവരുത്, നമ്മൾ അതിൻ്റെ അന്തസ്സത്ത് മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കണം. ഇങ്ങനെയാണ് ആ ഒരു ജോബിൻ്റെ നേച്ചർ, അത് ഉൾക്കൊണ്ടുകൊണ്ടും കൂടെ തന്നെ തിരഞ്ഞെടുക്കും. പിന്നെ ബാങ്കിങ് മേഖലയിലോട്ട് കൂടുതൽ കുട്ടികൾ വരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാവാം. അതായത് നമ്മുടെ രാജ്യത്ത് നമുക്ക് ധാരാളം മത്സര പരീക്ഷകളുണ്ട്, കോമ്പറ്റേറ്റീവ് എക്സാംസ് ഉണ്ട്. ഓരോ ഗവൺമെൻറ് മേഖലയിലേക്കും സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യുന്ന മത്സര പരീക്ഷകളിലൂടെയാണല്ലോ. അതൊക്കെയാണ് ഈ PSC, SSC, UPSC, RRB എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇപ്പം നമുക്ക് റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലി കിട്ടണമെങ്കിൽ റെയിൽവേ റിക്രൂട്ട്മെൻറ് ബോർഡ് RRB നടത്തുന്ന പരീക്ഷയിലൂടെ, നമുക്ക് കേരളത്തിലൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെങ്കിൽ PSC ടെസ്റ്റ് വിളിക്കും അല്ലേ. അങ്ങനെ ഓരോ സെക്ഷനിലേക്കും അങ്ങനെയാണ് നമ്മൾ പ്രവേശിക്കുക. അപ്പോൾ ഈ ടെസ്റ്റുകൾക്കൊക്കെ മിക്കവാറും സമയം ചെലവഴിക്കുക ഡിഗ്രിയൊക്കെ കഴിയുന്ന കുട്ടികളാണ്. അതായത് ഡിഗ്രിയുടെ ഒപ്പം തന്നെ അവർ പഠിപ്പിക്കുന്നുണ്ടാവും, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ആയിരിക്കുമല്ലോ അവരിതിനു വേണ്ടി സമയമാണിത്. അപ്പോൾ അവരുടെ ആ ഒരു ക്രൂഷ്യൽ പോയിന്റാണ് ആ ഒരു കരിയറിലേക്ക് എത്തിപ്പെടേണ്ടത്. അപ്പോൾ ആ ടൈമിലാണ് ഇങ്ങനെയുള്ള ഇതിനോടൊക്കെ താല്പര്യമുള്ളവർ, ആ ഒരു സെക്യൂർ ജോബ് നോക്കാം അങ്ങനെയൊക്കെ ഒരു താല്പര്യമുള്ളവർ ഈ ടെസ്റ്റുകൾക്ക് വേണ്ടി അവരുടെ ടൈം മാറ്റിവെക്കുന്നത്. അപ്പോൾ ആ ഒരു പീരീഡിൽ അവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ പല
ടെസ്റ്റുകൾക്കും കൃത്യതയില്ല. എപ്പോൾ ടെസ്റ്റ് വരും, എപ്പോൾ റിസൾട്ട് വരും, എങ്ങനെയാണ് ഏതാന്ന് ആർക്കും ആർക്കും പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ. അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു ഒരു ആകെ ഒരു കൺഫ്യൂസിംഗ് ആയിട്ട് നിന്നാണ് കുട്ടികൾക്ക് ആ ടെസ്റ്റുകൾക്ക് വേണ്ടി അവർ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ. പക്ഷേ അവിടെ വെച്ച് നമ്മൾ ബാങ്ക് എക്സാംസിന് കാണുന്ന ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ, ബാങ്ക് എക്സാം കണ്ടക്ട് ചെയ്യുന്നത് IBPS ആണ്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് പേഴ്സണൽ സെലക്ഷൻ. ഈ പറഞ്ഞ SSC, UPSC, PSC എന്നൊക്കെ പറയുന്ന പോലത്തെ ബാങ്ക് എക്സാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് നിയമിച്ചിരിക്കുന്ന ബോഡിയാണ് IBPS. IBPS നടത്തുന്ന പരീക്ഷകളിലൂടെ മാത്രമാണ് നമുക്ക് പൊതുമേഖല ബാങ്കുകളിലൊക്കെ പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ ഇവരുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ, എല്ലാ വർഷവും ജനുവരി മിഡൊക്കെ ആകുമ്പോൾ തന്നെ ഇവർ കലണ്ടർ ഡിക്ലെയർ ചെയ്യും. അത് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, www.IBPS.in. ആർക്കും കയറി നോക്കാം. ആ വെബ്സൈറ്റിൽ തന്നെയാണ് ഇവർ ഇവരുടെ എക്സാം കലണ്ടർ ഡിക്ലെയർ ചെയ്യുന്നത്. ടെൻഡേറ്റീവ് കലണ്ടർ എന്നാ പറയാം. ടെൻഡേറ്റീവ് എന്ന് പറയുമ്പോൾ താൽക്കാലികം. ഒരു താൽക്കാലികമൊന്നും ഇല്ല, ഇതുവരെ ആ ഡേറ്റുകളിൽ തന്നെ എക്സാംസ് ഒക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്ര പക്കയാണ്. അതുപോലെ തന്നെ ഒരു വർഷം ഒരു 10-12 എക്സാംസ് ഉണ്ട്. ലൈക്ക് SBIയുടെ തന്നെ SBI ക്ലർക്ക്, SBI PO, പിന്നെ SBI കൂടാതുള്ള പൊതുമേഖലാ ബാങ്കുകളുണ്ടല്ലോ, കാനറ ബാങ്ക്, ഇന്ത്യൻ ഓവർസീസ് ബാങ്ക്, പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്നൊക്കെ പറയുന്നത്. അവർക്ക് എല്ലാവർക്കും കൂടെ IBPS കോമൺ ആയിട്ട് നടത്തും. IBPS ക്ലർക്ക്, IBPS PO. പിന്നെ ഗ്രാമീണ ബാങ്കുകൾ എന്ന് പറയുന്ന ഒരു പ്രത്യേക സെക്ഷൻ ഉണ്ട്, റീജിയണൽ റൂറൽ ബാങ്ക് RRB എന്ന് പറയും. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം നടത്തും. IBPS RRB ക്ലർക്ക്, RRB PO, പിന്നെ RBI, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അസിസ്റ്റന്റ് പോസ്റ്റ്, ESI, LIC വിവിധ പോസ്റ്റുകൾ, ഇൻഷുറൻസ് എക്സാംസ്, NIACL, UIC എന്നൊക്കെ പറയും. പിന്നെ പ്രൈവറ്റ് തന്നെ ടോപ്പ് ആയിട്ട് വരുന്ന ഫെഡറൽ സൗത്ത് ഇന്ത്യൻ, ഇപ്പൊ തന്നെ 10-12 പരീക്ഷകളെ. അപ്പോൾ ഇത്രയും എക്സാംസ് വർഷം തോറും വരുന്നുണ്ട്. അത് മറ്റൊരു പ്ലസ് പോയിന്റ്. ഇനി ഈ പറഞ്ഞ സകല എക്സാംസിനും ഒറ്റ സാധനം പഠിച്ചാൽ മതി. സെയിം സബ്ജക്ട്, സെയിം സിലബസ്. ആകെ വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ രണ്ട് പോസ്റ്റുകളിലേക്കാണ് പ്രധാനമായിട്ടും വിളിക്കുക, ക്ലർക്കും പിഒയും. അത് തമ്മിലുള്ള ഡിഫിക്കൽട്ടി ലെവലിലാണ് വ്യത്യാസം വരുക. ക്ലർക്ക് ആകുമ്പോൾ ലൈറ്റർ ആയിരിക്കും, പിഒ ആകുമ്പോൾ ഹയർ ലെവലാകും എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഒറ്റ പ്രിപ്പറേഷൻ കറക്റ്റ് ആയിട്ട് ചെയ്താൽ മതി. ഓക്കെ. പിന്നെ ഈ ടെസ്റ്റുകൾ വരുന്ന മാത്രമല്ല കേട്ടോ, റിസൾട്ട് വരുന്നു, പോസ്റ്റിംഗ് ആവുന്നു, എല്ലാ കാര്യങ്ങളും വളരെ ഫാസ്റ്റാണ്, നമ്മൾ റെഡിയാണ്. ഇങ്ങനെയുള്ള കുറെ പ്ലസ് പോയിന്റ്സ് ബാങ്കിങ് മേഖലയിൽ വരുന്നുണ്ട്. മാം, ഇപ്പം PO ക്ലർക്ക് എന്ന് പറയുന്ന രണ്ട് ടേം നമ്മൾ യൂസ് ചെയ്തായിരുന്നു, എന്താണ് ഈ രണ്ട് ജോലികൾ തമ്മിലുള്ള വ്യത്യാസം എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടാവും? നമ്മളൊരു ബാങ്കിൽ ചെല്ലുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പിക്ചറൈസ് ചെയ്താൽ മതി. നമ്മളൊരു ബാങ്കിൽ ചെല്ലുമ്പോൾ ഒരു തവണയെങ്കിലും പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ബാങ്കിൽ നമ്മൾ ആരെയൊക്കെയാണ് കാണുന്നത്? ഒന്ന് ക്യാഷിൽ ഇരിക്കുന്ന ആൾ, പിന്നെ അക്കൗണ്ട്സ് കാര്യങ്ങൾ, പിന്നെ കുറേ പേര് അക്കൗണ്ട് ഓഫീസുകളിലൊക്കെ ഇരിക്കുന്നു, കുറേ ഫയൽ വർക്ക്സ് ചെയ്യുന്നു, പിന്നെ ഒരാൾ കൂടാരത്തിനുള്ളിൽ മാനേജർ എന്ന് പറഞ്ഞിരിക്കുന്നു, പിന്നെ കുറേ അസിസ്റ്റന്റ് മാനേജേഴ്സ് എന്ന് പറഞ്ഞ് കുറച്ച്, ഇത്രയും പേരാണ് നമ്മളൊരു ബാങ്കിൽ കാണുന്നവർ അല്ലേ. ഇതിൽ ഈ മാനേജർ പോസ്റ്റ് നമ്മൾ കണ്ടല്ലോ, അസിസ്റ്റന്റ് മാനേജേഴ്സ്, അവരെ എടുക്കുന്ന PO എന്ന് പറഞ്ഞിട്ടാണ്, അതായത് പ്രൊബേഷണറി ഓഫീസർ. രണ്ട് വർഷം പ്രൊബേഷൻ പീരീഡ് അല്ലെങ്കിൽ ട്രെയിനിങ് പീരീഡ് ആണ്. ആരെയും നമുക്ക് ഒരു ബാങ്കിലേക്ക് നേരെ ടെസ്റ്റും ഇന്റർവ്യൂവും കണ്ടിട്ട് ഇന്ന അസിസ്റ്റന്റ് മാനേജറായിട്ട് ഇരുന്നോ എന്ന് പറഞ്ഞ് ഇരുത്താൻ പറ്റില്ല. കാര്യം മറ്റൊരു സ്ഥാപനത്തിലെ മാനേജർ പോലെ അല്ലല്ലോ ഒരു ബാങ്ക് മാനേജർ. ഹൈലി റെസ്പോൺസിബിൾ ആണ്. നമ്മളിപ്പോൾ നമുക്ക് എത്ര വലിയ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും, നമ്മളിനി എന്തൊക്കെ ടെസ്റ്റോ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് എന്നാണെങ്കിലും, ഒരു ബാങ്കിൽ എന്താണ് പക്കയായിട്ട് നടക്കുന്നതെന്ന് നമുക്കറിയാം അല്ലേ. അത് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്രൊബേഷണറി ഓഫീസറായിട്ട് എടുത്തിട്ട് രണ്ട് വർഷം ബാങ്ക് തന്നെ ബാങ്കിൻ്റെ ചെലവിൽ നമുക്ക് ട്രെയിനിങ് തരികയാണ്. അതായത് ആസ് എ മാനേജർ അല്ലെങ്കിൽ ആസ് എൻ അസിസ്റ്റന്റ് മാനേജർ, നിങ്ങളുടെ ജോബ് എന്തൊക്കെയാണ്, എന്തെല്ലാം പ്രോബ്ലംസ് നമ്മൾ ദിനം പ്രതി വരാം, അപ്പോൾ എന്തെല്ലാം വന്നാൽ നമ്മളത് എങ്ങനെ ടാക്കിൾ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ജോലിയിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മൾ പഠിപ്പിക്കുവാണ്. അതിനുശേഷം പ്രൊബേഷണറി പീരീഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അസിസ്റ്റന്റ് മാനേജേഴ്സ്, പിന്നീട് നമ്മൾ മാനേജേഴ്സ്, അങ്ങനെ ആവുന്നു. പിന്നുള്ളത് ക്ലറിക്കൽ. ബാക്കി നമ്മൾ ഈ ക്യാഷിലും അക്കൗണ്ട്സിലും മറ്റിതിലൊക്കെ കാണുന്നവരെല്ലാം ക്ലറിക്കൽ പോസ്റ്റിലേക്കുള്ളത്. ഇങ്ങനെ രണ്ട് പോസ്റ്റുകളിലേക്കാണ് ടെസ്റ്റ് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് തമ്മിൽ മനസ്സിലാക്കേണ്ട ഡിഫറൻസ്, ക്ലറിക്കൽ ജോബ് കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ ലൈറ്റർ ആയിരിക്കും. മറ്റേ PO വരുമ്പോൾ അങ്ങനെയല്ല, അത് മാനേജർ ലെവലോട്ട് പോകേണ്ടതാണ്. തീർച്ചയായിട്ടും അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലായി, പക്ഷേ ഉത്തരവാദിത്തം കൂടുന്നതനുസരിച്ച് അവർക്ക് കിട്ടുന്ന സാലറിയിലും അലവൻസുകളിലും വ്യത്യാസം കാണും. ഓക്കെ. എല്ലാ കാര്യങ്ങളിലും ആ ഒരു ഡിഫറൻസ് ജോബിലും സാലറിയിലും. എപ്പോഴും സാലറി എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾക്ക് പ്രൊപ്പോർഷനായിട്ടായിരിക്കും വരുന്നത്. പിന്നെ ക്ലർക്കായിട്ട് കയറുന്നവർക്കും പ്രൊമോഷണൽ ടെസ്റ്റ് എഴുതി കാലക്രമേണ ഹയർ ലെവലിലേക്ക് പോകുകയും ചെയ്യാം, അതിനും പ്രശ്നമില്ല. ഓക്കെ. മാം, ഈ എക്സാം എഴുതാതെ തന്നെ ബാങ്ക് ജോലികളിലേക്ക് വരുന്ന കുറച്ച് ആളുകളുണ്ടാവും. ഈ എന്താ പറയുക, ഡിഗ്രി സമയത്ത് ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ കയറുന്ന കുറെ കുട്ടികളുണ്ടാവും. ഈ ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ കയറിയാലും നമ്മൾ ഈ സെയിം ക്ലറിക്കൽ ജോലിയിലേക്ക് തന്നെയാണോ വരുന്നത്? സെയിം ഡിഫറൻസ്. ഈ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് ബാങ്ക്സ് ആണ്. പൊതുമേഖല ബാങ്കുകൾക്ക് അങ്ങനെ പറ്റത്തില്ല, അവർ അല്ലാതെ ഫോർമലി ടെസ്റ്റ്. പ്രൈവറ്റ് ബാങ്ക്സിൽ തന്നെ ഈ ഇപ്പോൾ ഫെഡറൽ, സൗത്ത് ഇന്ത്യൻ, അവരൊക്കെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ധാരാളം കുട്ടികൾ എടുക്കുന്നുണ്ട്. ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് എന്ന് പറയുമ്പോഴും ഡോണ്ട് തിങ്ക് ഇറ്റ്സ് ഈസി. അവിടെയും ഒരു റിക്രൂട്ട്മെന്റ് പ്രൊസീജിയർ ഉണ്ട്. ഇതുപോലെ തന്നെ ഒരു ഓൺലൈൻ ടെസ്റ്റ്, ഓൺലൈൻ ടെസ്റ്റ് ആണ്, ബാങ്ക് എക്സാം എല്ലാം റിട്ടൺ ടെസ്റ്റ് അല്ല, ഓൺലൈൻ ആണ്. അപ്പോൾ അതുപോലെ ഒരു ഓൺലൈൻ ടെസ്റ്റ്, ഗ്രൂപ്പ് ഡിസ്കഷൻ, ഇന്റർവ്യൂ, അങ്ങനെയുള്ള കടമ്പകളിലൂടെ തന്നെയാണ് അവർ കാൻഡിഡേറ്റ്സിനെ എടുക്കുന്നത്. കാര്യം ആ എടുക്കുന്ന കാൻഡിഡേറ്റ് ആപ്റ്റ് ആയിരിക്കണമല്ലോ, ആ ഒരു ജോബിന് സ്യൂട്ടബിൾ ആയിരിക്കണം. അതുകൊണ്ടാണല്ലോ ഏത്
ഏതൊരു ജോബിനും ഒരു റിക്രൂട്ട്മെന്റ് പ്രോസസ് ഉണ്ട്. കാര്യം ആരെങ്കിലും ഇന്നൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പിടിച്ചിരുത്താൻ പറ്റില്ല. കാര്യം ഇപ്പം ഏതൊരു ക്വാളിഫിക്കേഷനും ഇവിടെ റയറല്ല. എല്ലാ ക്വാളിഫിക്കേഷനും ഉള്ളവർ പണ്ട് എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ എം ബി എന്നൊക്കെ പറയുമ്പോൾ റയറ. ഇപ്പൊ അതൊന്നും റയറല്ല, എല്ലാം കഴിഞ്ഞ് വരുന്ന ധാരാളം പേരുണ്ട് അല്ലെ. അപ്പൊ അതിലേക്കാൾ ഉപരി ആ അവരുടെ മിടുക്ക് കാര്യങ്ങൾ, അവർക്ക് ഇത് പറ്റുമോ എന്നുള്ളതെല്ലാം ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ആണെങ്കിലും ഓൺലൈൻ ടെസ്റ്റും ഗ്രൂപ്പ് ഡിസ്കഷനും ഇന്റർവ്യൂ ഒക്കെ കയ്യേറിയ തന്നെയാണ് കുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഡിഗ്രിയുടെ ഒപ്പം തന്നെ ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒപ്പം ധാരാളം സ്റ്റുഡൻസ് ഉണ്ട് ഓൺലൈനായിട്ട് അവരുടെ പഠനത്തിനൊപ്പം, അവർ ബി ടെക്കുകാർ, എം ബി എക്കാർ അല്ലെങ്കിൽ മറ്റ് ഡിഗ്രിക്കാരൊക്കെ തന്നെ. കാര്യം മെയിൻ റീസൺ അവരപ്പം തന്നെ പറയും, എനിക്ക് ഒന്ന് ഞാൻ ബാങ്ക് ജോബാണ് നോക്കുന്നത്, അപ്പം ഞങ്ങളുടെ കോളേജുകളിൽ സീനിയേഴ്സിനൊക്കെ ദാണ്ട് റിക്രൂട്ട്മെന്റ് വഴി എടുക്കുന്നുണ്ട്, അപ്പം ഞങ്ങൾക്കും ഫൈനൽ ഇയർ ആകുമ്പോൾ വരും, അപ്പം എനിക്ക് ആ ഒരു പ്രോസസ്സ് ഈസി ആവണം. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ പോലും ഇത് കഴിഞ്ഞാലും എനിക്ക് ടെസ്റ്റുകൾ എഴുതി ബാങ്കിൽ കയറണം, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ കുട്ടികളിപ്പോൾ നേരത്തെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അവിടെ കുട്ടികൾ പുറകോട്ടായി പോകരുത്, അതാണ് നമ്മളെപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്. പുറകിന് നിൽക്കുന്നവരെയല്ല നമ്മൾ നോക്കേണ്ടത്. എത്രയോ പേര് ഫോക്കസ് ആയി ഇതിനെക്കുറിച്ച് ചിന്തിച്ചു പോകുന്നു അല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ കരിയറിനെ കുറിച്ചൊക്കെ നേരത്തെ തൊട്ട് തന്നെ, ഡിഗ്രിയുടെ തുടക്കം തൊട്ട് ഉറപ്പായിട്ടും നമുക്കൊരു വെൽ പ്ലാനും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെന്തൊക്കെ സ്റ്റെപ്സ് വെക്കാം എന്ന് നമ്മൾ ആലോചിക്കുകയും ചെയ്യണം. അപ്പോൾ ഏറ്റവും ഉചിതമായിട്ടുള്ള സമയം നമ്മൾ ഡിഗ്രിയുടെ ഒപ്പം തന്നെ പ്രിപ്പറേഷൻ ചെയ്യണം. അതെ മാം, നമ്മൾ നേരത്തെ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു നമ്മളുടെ ഒരു കരിയർ ചൂസ് ചെയ്യുമ്പം നമ്മുടെ സ്ട്രെങ്സിന് അവിടെ വലിയൊരു പ്രാധാന്യമുണ്ട് എന്ന്. അപ്പം ബാങ്കിങ് കരിയർ ചൂസ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് ഉണ്ടാവേണ്ട കുറെ സ്ട്രെങ്സ് എന്തൊക്കെയായിരിക്കും? ഒന്ന്, നമുക്ക് നല്ലൊരു എന്താ പറയുക, ഒരു പ്രോബ്ലംസ് ടാക്കിൾ ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് വേണം. കാര്യം നമ്മൾ തീർച്ചയായിട്ടും ദിനം പ്രതി നല്ല രീതിയിൽ ക്ലർക്കൽ ജോബിലിരിക്കുന്നവരാണെങ്കിലും ആരാണെങ്കിലും വിവിധ തരത്തിലുള്ള ആൾക്കാരുമായിട്ടാണ് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. നമ്മൾ മോണിറ്ററി കാര്യങ്ങളാണ് ഡീൽ ചെയ്യാൻ പോകുന്നത്, അക്കൗണ്ട്സ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഫിഗേഴ്സാണ്, പല പല പ്രശ്നങ്ങൾ വന്നിരിക്കുക. ഇതെല്ലാം ടാക്കിൾ ചെയ്യാനുള്ളൊരു പോസിറ്റീവ് സ്പിരിറ്റും ആ ഒരു എന്താ പറയുക, ആ ഒരു സ്ട്രെങ്ത് നമുക്ക് ഉണ്ടാകണം. അത്തരത്തിലുള്ളൊരു ജോബാണ് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജോബ് സെക്യൂരിറ്റി മാത്രമാണ് പല കുട്ടികളും ചിന്തിക്കുക, നല്ല ഒരു പ്രൗഡി പുറമേ ഉള്ളു എപ്പോഴും. അത് ബാങ്കിങ് ജോബ് മാത്രമല്ല ഏത് ജോബാണേലും നമ്മൾ ആ ഔട്ടർ കവർ മാത്രം നോക്കരുത്, അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ചില കുട്ടികൾ ചില ജോബ്സ് വളരെ കഷ്ടപ്പെട്ട് നേടിയിട്ട് അതിന് കുറ്റം പറയുന്നത്. കാര്യം ഇല്ല, നേടാൻ നേരത്ത് അവരിൽ പുറമോടി കണ്ടോ അകത്തോട്ട് കയറിയപ്പോഴാണ് അകത്ത കാര്യം. അപ്പം ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, എല്ലാ ജോബിനും അതിൻ്റെ പ്രൊപ്പോർഷണലായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അത് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടി നോക്കൂ. അതർവൈസ് ഡോണ്ട് വേസ്റ്റ് യുവർ ടൈം, വേറെ ഇഷ്ടം പോലെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഗോ ഫോർ ഇറ്റ്. അപ്പോൾ ചില സമയത്ത് എന്നെ കുട്ടികൾ എൻക്വയറിക്ക് വിളിക്കുമ്പോൾ പറയും, എനിക്ക് വല്ലാണ്ട് മെനക്കെടാനും കഷ്ടപ്പെടാനൊന്നും പോയാൽ, അപ്പോൾ തന്നെ ഞാൻ പറയും, എന്നാൽ ഇത് നോക്കണ്ട മക്കളെ, വേറെ ജോബ് നോക്കൂ. കാര്യം ഈ ജോബ് നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കഷ്ടപ്പെടണം, വെറുതെ പറ്റത്തില്ല. നിങ്ങൾ ടെസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. അത് വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ എടുത്ത് തിരിഞ്ഞു നോക്കിയാലൊന്നും പറ്റത്തില്ല. കാര്യം ഇതൊരു മത്സര പരീക്ഷയാണ്. സ്കൂൾ കോളേജിൽ നമ്മൾ നന്നായിട്ട് പഠിച്ചു, നല്ല മാർക്ക് വാങ്ങിച്ചു, ദാറ്റ് ഇസ് ഇനഫ്. പക്ഷേ ഇത് അങ്ങനല്ല, കോമ്പറ്റീഷനാണ് അല്ലേ. ചില കുട്ടികൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് പറയും, ഞാൻ നന്നായിട്ട് പ്രിപ്പറേഷൻ ചെയ്തായിരുന്നു, കിട്ടിയില്ല, അതിലും നന്നായിട്ട് ബാക്കിയുള്ളവർ ചെയ്തു അതല്ലേ. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള ആ ഒരു എഫേർട്ടിന് വളരെയേറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ചെയ്യാൻ പറ്റണം. അത് പറ്റത്തില്ലെന്ന് തോന്നുവാണെങ്കിൽ ലൈറ്റർ ആയിട്ടുള്ള ജോബ് ചൂസ് ചെയ്യുക അല്ലേ. ലൈറ്റർ ആയിട്ടുള്ള ഒരുപാട് ജോബ്സ് നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മൾ എബിലിറ്റിക്ക് പറ്റുന്ന ചൂസ് ചെയ്യുക. ഈ ഒരു കരിയർ ചൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് അച്ചീവ് ചെയ്യാനും എഫേർട്ട് ഇടേണ്ടതുണ്ട്. ജോബ് പ്ലേസിലും തീർച്ചയായിട്ടും നമ്മുടെ ഭാഗം, നമ്മുടെ ആ ഒരു വർക്കിംഗ് ടെന്യൂർ ടൈം പീരീഡിലെങ്കിലും നമ്മൾ അവിടെ നമ്മുടെ 100% കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതും ഉണ്ട്. അത്തരത്തിലുള്ളൊരു ഒരു സീരിയസ് ജോബ് തന്നെയാണ് ഒരു ബാങ്ക് ജോബ്. മാം, ഞാൻ ഒരു മാത്തമാറ്റിക്സിന്റെ ബേസ് ഉള്ള ഒരാളാണ്. ഞാൻ ഡിഗ്രിക്ക് മാത്സ് ആയിരുന്നു, പി ജി മാത്സ് ആയിരുന്നു. അപ്പൊ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, നീ എന്തായാലും മാത്സ് ഒക്കെ പഠിച്ച ആളല്ലേ, അപ്പൊ നിനക്ക് ബാങ്കിങ് ആയിരിക്കും കുറച്ചുകൂടെ ചേർന്ന ഒരു കരിയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ബാങ്കിങ് കരിയറിൽ മാത്തമാറ്റിക്സിന് അത്രമാത്രം പ്രസക്തി ഉണ്ടോ, അല്ലെങ്കിൽ മാത്സ് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സ്റ്റുഡൻസിന് സ്വപ്നം കാണാൻ പറ്റാത്ത ഒന്നാണോ ബാങ്കിങ് കരിയർ എന്ന് പറയുന്നത്? ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് ഒന്ന് പറയാമോ? അതായത് ഇത് പല കുട്ടികൾക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ എപ്പോഴും എടുത്തു പറയാറുണ്ട്, അങ്ങനെയുള്ളവർ ഇത് വറി ചെയ്യരുത്. ആ ഒരു പോയിന്റ് കേട്ടിട്ട് തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഇങ്ങനൊരു എനിക്ക് ബാങ്കിങ് ജോബ് ഇഷ്ടമാണ് മാം, പക്ഷേ ഈ മാത്സിൻ്റെയൊക്കെ ഒരു ഇത് കാരണം ഞാൻ പേടിച്ച് എല്ലാവരും എന്നെ പേടിപ്പിച്ച് ഞാൻ പിന്മാറി നിന്നതാ. പക്ഷേ ആ വീഡിയോയിൽ ഇങ്ങനൊരു ലൈൻ പറയുന്നത് കേട്ടു, അത് കാരണമാണ് അപ്പോൾ ഇതിനെ കൊണ്ട് പറ്റുമോ ഈ ചോദ്യം ഞാൻ സ്ഥിരം ഫേസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഓരോ കാര്യങ്ങളും നമ്മൾ പറയുന്നത് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നാണല്ലോ. ഇപ്പോൾ ഒരു ചെറിയ പ്രവൃത്തിയിലാണെങ്കിൽ പോലും നമുക്കത് പല ആവർത്തി ചെയ്യുമ്പോൾ നമ്മൾ നേരിടുന്ന ഒരു അറിവുണ്ടല്ലോ, അതിൽ നിന്ന് നമ്മൾ ഇമ്പാർട്ട് ചെയ്യുന്നത് ആ ഒരു ഇതിലാണെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഞാൻ എൻ്റെ ഒരു ഈ ഒരു വർക്കിംഗ് ടെന്യൂറിൽ നമ്മൾ കണ്ടിട്ടുള്ളത് എത്രയോ പേര് ഈ 12th ഒക്കെ മാത്സിന് തോറ്റിട്ട് എഴുതി എടുത്ത് വന്നവർ. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ SBI PO ക്ലിയർ ചെയ്ത നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ്, അപ്പോൾ പുള്ളിക്കാരത്തി റിസൾട്ട് വന്നപ്പോൾ കരഞ്ഞുകൊണ്ട് വിളിച്ചു.
അപ്പം ഞാൻ വിചാരിച്ചത് ഈ കുട്ടിക്ക് കിട്ടി കാണത്തില്ല. ഞാൻ ആദ്യം സമാധാനിപ്പിച്ച് പോട്ടോ മോളെ സാരമില്ല അടുത്ത്. അപ്പം പറയാം, അതല്ല മാം എനിക്ക് കിട്ടി. അപ്പം കിട്ടിയതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ ആ കുട്ടി ഇതേപോലെ ട്വൽത്തിൽ മാത്സിന് തോറ്റൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അത് പഠിച്ച സ്കൂളിൽ ആ ഒരു ടൈമിൽ അതിന് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം ഫേസ് ചെയ്യേണ്ടി വന്നു. കാര്യം അതൊരു അത്യാവശ്യം നല്ല സ്കൂളായിരുന്നു. അപ്പോൾ അവിടെ ആ കുട്ടി കാരണം അതും അത് പഠിക്കാൻ ബേസിക്കലി ഒരു മോശക്കാരിയാണോന്ന് ചോദിച്ചാൽ അല്ല. ആ ചില സമയങ്ങളിൽ ചില ഇത് പറ്റിപ്പോല അങ്ങനെ എന്തോ സംഭവിച്ചതാണ്. അപ്പം ആ ഒരു സ്കൂളിലെ 100% വിജയം നഷ്ടപ്പെട്ടു. ആ പ്രശ്നം ഫേസ് ചെയ്ത് എത്രയോ പേര് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവർ കാരണം അവരുടെ സ്കൂളിൻ്റെ 100% വിജയം നഷ്ടപ്പെടുക എന്നുള്ളത് ആ സമയത്ത് വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ അത് ഭയങ്കര വലിയ ഹറാസ്മെൻറ്റും കാര്യങ്ങളുമാണ് അത് ആ ടൈമിൽ ഇൻഡിവിജ്വലി ഉള്ള പ്രശ്നം മറ്റുള്ളവർ നൽകുന്ന ഒക്കെ അത് ഫേസ് ചെയ്ത്. പക്ഷേ ഇന്ന് അത് എസ് ബി ഐയുടെ മാനേജറാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ബാങ്കായി എസ് ബി ഐയുടെ മാനേജറാണ്. സോ ഇറ്റ്സ് പോസിബിൾ. ഇങ്ങനെ എത്രയോ കുട്ടികൾ നമ്മൾ പ്രൂവ് ചെയ്ത് കാണിച്ചിരിക്കുന്നു. അതായത് ഈ പറഞ്ഞ മാതിരി പഠനത്തിൽ വളരെ പിന്നോക്കം നിന്നവർ. നമ്മൾ പറയുന്നത് പാസ്റ്റിനെ കുറിച്ചാണ്, സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിൽ. ഇതേപോലെ ഈ പറഞ്ഞ പോലെ മാത്സ് തീർച്ചയായിട്ടും ഇതിനൊരു ഇമ്പോർട്ടൻ്റ് വിഷയമാണ്. പക്ഷെ ആ വിഷയത്തിൽ തന്നെ ഇത്രയും പിന്നോക്കം നിന്നവർ ചിലപ്പോൾ ഈ ടെസ്റ്റ് വന്ന് ക്ലിയർ ചെയ്ത് പോകുന്നത് കാണാം. ചില സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റാങ്ക് വാങ്ങിച്ചൊക്കെ പാസ്സായി വന്നവരായിരിക്കും. അവർ ചിലപ്പോൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ സമയമെടുത്ത് എടുക്കാറുണ്ട്. ഒരു കുട്ടി വളരെ വൈകിയ സമയത്താണ് എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്, മാം ഞാൻ ഇതേപോലെ റാങ്ക് വാങ്ങിച്ചാണ് പാസ്സായത്, ഇപ്പം ഞാനത് ആരോടും പറയാറില്ല, കാര്യം ഞാൻ ഇത്രയും കാലഘട്ടം എടുക്കുന്നു, ഇത്രയും സമയമെടുത്തിട്ട് എനിക്ക് ടെസ്റ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാ കാറ്റഗറിയിലും ഉള്ളവരും ഉണ്ട്. സോ പോസിബിൾ ആണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ്. ഇറ്റ് ഡിപ്പെൻഡ്സ് പ്യുവർലി ഓൺ യു. നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ലൈഫിൽ എന്തെങ്കിലും ഒരു ഒരു ബിഗ് അച്ചീവ്മെൻ്റ് വേണമെങ്കിൽ അത് വെറുതെ പറ്റത്തില്ല അല്ലെ. ഹാർഡ് വർക്ക് ചെയ്താലേ പറ്റും. ആരൊക്കെ ലൈഫിൽ ബിഗ് അച്ചീവ്മെന്റ് വലിയ അച്ചീവ്മെന്റ് ഏത് മേഖലയിലും ആയിക്കോട്ടെ നേടിയിട്ടുണ്ടോ അവരോട് ഒന്ന് 5 മിനിറ്റ് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാവും അവരിപ്പോ നല്ല കളർഫുൾ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്, പക്ഷെ അവർ എന്തെല്ലാം ഇതിലൂടെയാണ് ഫേസ് ചെയ്ത് അവിടെ എത്തിയത് നമുക്ക് പിടികിട്ടും അല്ലെ. അപ്പം ആ ഒരു കാര്യം നമ്മൾ വളരെ ചെറുതിൽ തന്നെ മനസ്സിലാക്കണം. അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് ഈസി അല്ല. അപ്പോൾ ഈ ഒരു ജോബും അങ്ങനെ തന്നെയാണ്. ആദ്യം നിങ്ങൾക്ക് ആ ഒരു അച്ചീവ്മെന്റ് നേടണമെന്നുണ്ടെങ്കിൽ ആർക്കും പറ്റും. കാര്യം ഇതിനൊരു ബാരിയർ പറയുന്നില്ല. ഇന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കേ ബാങ്ക് ടെസ്റ്റ് എഴുതാൻ പറ്റുള്ളൂ എന്നൊരു കണ്ടീഷൻ പറയുന്നില്ല. പൊതുമേഖലാ ബാങ്കുകളിൽ നിങ്ങൾ ഏത് ക്വാളിഫിക്കേഷൻ പെട്ടവർക്കും എഴുതാം. അല്ലെങ്കിൽ പറയാം 3% ഈ ടെസ്റ്റ് എഴുതാവും, ഇന്ന സബ്ജക്ട് പഠിച്ചിട്ടുള്ളവരെ ഇത് എഴുതാവും, ഇങ്ങനൊന്നും പറയുന്നില്ല. ആർക്ക് വേണമെങ്കിലും ടെസ്റ്റ് എഴുതാം. എനി ഡിഗ്രി ആണ്, പെർസെൻറ്റേജ് പറയാറില്ല. പെർസെൻറ്റേജ് പറയാറുള്ളത് തന്നെ പ്രൈവറ്റിൽ വരുന്ന ലൈക്ക് ഫെഡറൽ സൗത്ത് ഇന്ത്യൻ പോലുള്ള ബാങ്ക്സ് അല്ലെങ്കിൽ RBI ചില ഉയർന്ന പോസ്റ്റുകളിൽ മാത്രമുള്ള പെർസെൻറ്റേജ് വേണം. ബാക്കി SBI ക്ലർക്ക്, SBI PO, IBBS ക്ലർക്ക്, IBBS PO ഒന്നിനും തന്നെ 3% വേണമെന്ന് സോഫാർ ഒരു കണ്ടീഷൻ ഇല്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ശ്രമിക്കാമല്ലോ, അതൊരു ബാരിയർ. പക്ഷെ നമ്മൾ റെഡി ആയിരിക്കണം, ചുമ്മാതെ പറ്റത്തില്ല, പ്രയത്നിക്കാൻ റെഡി ആയിരിക്കണം. ഇപ്പം എന്നോട് ചോദിക്കുന്ന കുട്ടികളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ പാസിനെ കുറിച്ച് ഞാൻ അന്വേഷിക്കുന്നില്ല, നിങ്ങൾക്ക് എത്ര അങ്ങനെ ചോദിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ടാവാം. പക്ഷേ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു കുട്ടി അഡ്മിഷൻ എടുക്കാൻ നേരത്ത് ഞാൻ ചോദിക്കാറില്ല നിങ്ങൾ റാങ്ക് വാങ്ങിച്ചാണോ വന്നത്, നിങ്ങൾ തോറ്റിട്ടാണോ വന്നത്, നിങ്ങളുടെ പഠനശേഷി എത്ര, നിങ്ങൾക്കിത് അച്ചീവ് ചെയ്യാൻ റെഡിയാണോ, നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണോ. ഹാർഡ് വർക്ക് ചെയ്യാൻ പേഷ്യൻസ് വേണം, പെട്ടെന്ന് പറ്റത്തില്ല. ചില കുട്ടികൾ ചെയ്യുന്ന വലിയൊരു തെറ്റെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും എക്സാം വിളിച്ചിരിക്കുന്ന കാണുമ്പോൾ പെട്ടെന്ന് ചേരും, അതായത് ക്രാഷ് കോഴ്സ് ഒക്കെ കാണും. അത് ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ 1.5 മാസത്തെ പരീക്ഷ കാണും. അപ്പോൾ ഈ ഇപ്പൊ തന്നെ നവംബറിൽ SBI ക്ലർക്ക് വിളിച്ചിട്ടുണ്ട്, ജനുവരിയിൽ പരീക്ഷ ആണ്ടുമ്പോൾ January 5 തൊട്ട് പരീക്ഷ, ഈ 1.5 മാസത്തെ എല്ലാം കൂടെ എടുത്ത് വിഴുങ്ങാൻ നോക്കും. അങ്ങനെ വിഴുങ്ങിട്ട് എഴുതിയ നടക്കത്തില്ല. അപ്പൊ അവർക്ക് തോന്നുന്നു ഇത് എന്നെ കൊണ്ട് പറ്റാത്ത, അവരെ കൊണ്ട് പറ്റാഞ്ഞിട്ടല്ല, അവര് കറക്റ്റ് ടൈം എടുത്ത് അവരത് ചെയ്തിട്ട് എഴുതിയാൽ പറ്റും അല്ലെ. ആ പ്രിപ്പറേഷൻ പാർട്ടിലാണ് പോരായ്മ വരുന്നത്. അപ്പോൾ മാത്സ് എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും ഒരു പ്രശ്നമാണെന്ന് പറയത്തില്ല. അതായത് മാത്സ് തീർച്ചയായിട്ടും ഇതൊരു ഇമ്പോർട്ടൻ്റ് വിഷയമാണ് അല്ലെന്ന് പറയത്തില്ല. അത് നമ്മൾ സ്കൂൾ ലെവൽ പഠിക്കുന്ന മാത്സ് ആണ്. പക്ഷെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന രീതികളിൽ വ്യത്യാസമുണ്ട്. കാര്യം നമ്മൾ സ്കൂൾ ലെവലിൽ പഠിക്കുമ്പോൾ നമുക്കറിയാം ഓരോ അൺനെസസറി സ്റ്റെപ്പ് പോലും നമ്മൾ എഴുതണം അല്ലെ. ചില സ്റ്റെപ്പുകൾ നമ്മൾ വിചാരിക്കും ഇത് എന്തോത്തിന് എഴുതുന്നത്, നമുക്ക് ബട്ട് അത് എഴുതണം, ബിക്കോസ് ആ സ്റ്റെപ്പിന് പോലും മാർക്കുണ്ട് അല്ലെ, മാർക്കുണ്ട്. പക്ഷേ നമ്മൾ കോമ്പറേറ്റീവ് എക്സാമിലോട്ട് വരുമ്പോൾ അങ്ങനല്ല, ഉത്തരത്തിലേക്ക് എത്തുക, വഴി ഇവിടെ വിഷയമല്ല, നിങ്ങൾ ആ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക എന്നാണ്. അപ്പോൾ ആ അപ്രോച്ചിൽ ഒരു വ്യത്യാസം കാണും. അതുകൊണ്ടാവാം ചിലപ്പോൾ ഈ മുൻപൊക്കെ മാത്സ് നമ്മൾ ഈ പറഞ്ഞ മാതിരി ബുദ്ധിമുട്ടുള്ളവർക്കും ഇവിടെ വരുമ്പോൾ പ്രശ്നം കാണാത്തത്. അവർക്ക് ഈ സ്കൂൾ ലെവലിൽ ചിലപ്പോൾ ഈ അപ്രോച്ച് ആയിരിക്കാൻ ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വരും, ഇവിടെ വരുമ്പോൾ അതിൽ വ്യത്യാസം വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ കാറ്റഗറിയിൽ പെട്ട് ഒരുപാട് പേരെ ഞാൻ കണ്ടിരിക്കുന്നു. അതായത് ഈ പറഞ്ഞ മാതിരി 10th-ലും 12th-ലും ഒക്കെ ചിലപ്പോൾ മാത്സിൽ തോറ്റവർ ക്ലിയർ ചെയ്ത് പോകുന്നത് നമ്മൾ കണ്ടിരിക്കുന്നു. അപ്പോൾ അത് തന്നെ പ്രൂഫ് അല്ലേ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഒരു ആവറേജ് ആണെങ്കിലും ലോ ആവറേജ് ആണെങ്കിലും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഹാർഡ് വർക്ക് റെഡി ആയിരിക്കണം. ഇതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയതിന് ശേഷം
ഒന്നേന്ന് പറഞ്ഞ് നിങ്ങൾ തുടങ്ങിയാൽ മതി. പക്ഷെ പിന്നെ അതുപോലെ പ്രയത്നിക്കാൻ റെഡി ആയിരിക്കണം. അല്ലാതെ ഒരു ഒന്നോ രണ്ടോ ആഴ്ച ചെയ്ത് നോക്കിയിട്ട് ഇനി നാളെ പഠിക്കാം മറ്റന്നാൾ പഠിക്കാം എന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല. ഓരോ ദിവസം ആ ഫയർ കീപ്പപ്പ് ചെയ്ത് എനിക്കിത് അച്ചീവ് ചെയ്യണം എന്നുള്ള ആ തുടക്കത്തിലുള്ള സ്പിരിറ്റ് കീപ്പപ്പ് ചെയ്താൽ ആർക്കും പറ്റും. മാം, നമ്മുടെ ബാങ്കിങ് മേഖലയിലെ സാലറി സ്കെയിലും കൂടെ ഒന്ന് പറഞ്ഞു തരാമോ? സാലറി സ്കെയിൽ നമുക്ക് ഒരിക്കലും കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല, കാര്യം അതിൽ വേരിയേഷൻസ് വന്നുകൊണ്ടിരിക്കും, എപ്പോഴും ഓൾട്രേഷൻസ് വരും, ആവറേജ്. അതായത് അതുപോലെ തന്നെ അവർക്ക് പല അലവൻസുകൾ ഇതിനകത്ത് വരും. അപ്പോൾ എപ്പോഴും നമ്മുടെ സാലറി എന്ന് പറയുന്നത് നമ്മുടെ ജോബിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്നുള്ളത് ഓർക്കണം. അപ്പോൾ ഒരു ക്ലറിക്കൽ ജോബ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കമ്പാരിറ്റീവ്ലി റെസ്പോൺസിബിലിറ്റീസ് കുറവാണ്. അപ്പൊ അവരുടെ ഒരു സാലറി റേഞ്ച് പറയാൻ പറ്റുന്നത് 30-32 അലവൻസുകൾ ഉൾപ്പെടെ അങ്ങനെയൊക്കെ പറയാം സ്റ്റാർട്ടിങ്. ഇനി ഒരു പി ഒ ലെവലിലേക്ക് പോകുമ്പോൾ അവരുടെ ജോലിയിൽ വ്യത്യാസം വരും. സ്റ്റാർട്ടിംഗ് ആണെങ്കിൽ ഒരു 60-65 അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു. അതിൽ തന്നെ പിന്നെ പോകെ പോകെ അവരുടെ ഇത് കൂടുന്നതനുസരിച്ച് ഇൻക്രിമെന്റ്സ് വന്നുകൊണ്ടിരിക്കും. മാം, നമ്മുടെ ബാങ്കുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ് എന്നൊന്ന് പറഞ്ഞു തരാമോ? നമ്മുടെ പൊതുമേഖല ബാങ്കിലേക്ക് ഉള്ള റിക്രൂട്ട്മെന്റ് പ്രൊസീജിയർ എന്നതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കലണ്ടർക്ക് ഡിക്ലെയർ ചെയ്യുന്ന ഞാൻ പറഞ്ഞല്ലോ, IBBS ആണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇവർ എപ്പോഴും എക്സാംസ് കണ്ടക്ട് ചെയ്യുന്ന രണ്ട് സ്റ്റേജസ് ആയിട്ടാണ്, അതായത് പ്രിലിംസ് മെയിൻസ്. ഇപ്പൊ നമ്മുടെ PSC ഒക്കെ അങ്ങനെ ആക്കിയിട്ടുണ്ടല്ലോ, ബാങ്ക് കുറേയേറെ വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് നടത്തുന്നത്, പ്രിലിംസ് മെയിൻസ് രണ്ട് ലെവലായിട്ടാണ്. അത് ക്ലറിക്കൽ പോസ്റ്റിലേക്കാണെങ്കിൽ പ്രിലിംസ് മെയിൻസ് ഈ രണ്ട് ലെവൽ എക്സാം മാത്രമേ ഉള്ളൂ. PO പോസ്റ്റിലേക്കാണെങ്കിൽ, PO പോസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ മാനേജറാണ്, അതിൽ വരുമ്പോൾ പ്രിലിംസും മെയിൻസും ഇന്റർവ്യൂ ഉണ്ട്. കാര്യം അതൊരു ഹയർ ലെവൽ ആയതുകൊണ്ട് തന്നെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ആളായിരിക്കണമല്ലോ അവിടെ എത്തേ. അപ്പോൾ ടെസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നമ്മൾ പറഞ്ഞു എനി ഡിഗ്രി. പിന്നെ ഏജ് ഉണ്ട്, ഏജ് വരുന്നത് ജനറൽ കാറ്റഗറിക്കാണെങ്കിൽ 28 വരെ ക്ലർക്കും 30 വരെ PO-യും. OBC കാറ്റഗറിക്ക് 3 റിലാക്സേഷൻ വരും, അതായത് 31 വരെ ക്ലർക്കും 33 വരെ PO. പിന്നെ ST കാറ്റഗറിക്കാർക്ക് 5 റിലാക്സേഷൻ, 33 വരെ ക്ലർക്കും 35 വരെ PO. പിന്നെ ഈ ഡിസബിലിറ്റി ഒക്കെ ഉള്ളവരുണ്ടല്ലോ, PWD എന്ന് പറയുന്ന കാര്യം, അവർക്കും 10 അങ്ങനെ ഇളവുകൾ വരുന്നുണ്ട്. പിന്നെ വിഡോ ഡിവോഴ്സ് വിമെണ്ണും ചെറിയ രീതിയിൽ ഇളവുകളും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ എക്സ് മിലിറ്ററിക്കാർക്ക് എക്സാം എഴുതാൻ പറ്റും, പട്ടാളത്തിൽ നിന്ന് റിട്ടയർ ആയി വരുന്നവർക്ക് ക്ലറിക്കൽ പോസ്റ്റിലേക്ക് എഴുതാൻ പറ്റും, അവർക്ക് 50 വരെ എഴുതാൻ പറ്റും. ഇങ്ങനെയാണ് ഏജ് പോകുന്നത്. ഈ രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താൽ മതി, ഏതെങ്കിലും ഒരു ഡിഗ്രി പിന്നെ ഈ പറഞ്ഞ വയസ്സിന്റെ കാര്യം, ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഓരോ പരീക്ഷയ്ക്കും നമ്മൾ പ്രത്യേകം പ്രത്യേകം അപ്ലൈ ഉണ്ട്. PSC SSC പരീക്ഷകൾക്ക് ഒറ്റത്തവണ രജിസ്ട്രേഷൻ, ബാങ്കിന് അങ്ങനല്ല, ഓരോ പരീക്ഷയ്ക്കും നമ്മൾ പ്രത്യേകം പ്രത്യേകം അപ്ലൈ ചെയ്യണം. 750-850 റുപ്പീസ് ഒക്കെയാണ് ജനറൽ കാറ്റഗറിക്ക് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. SC ST എക്സ് സർവീസ് പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റിക്കും ഒന്നും ചിലപ്പോൾ ഫീസ് കാണത്തില്ല, ചിലപ്പോൾ എന്തെങ്കിലും തുച്ഛമായ അമൗണ്ട് അങ്ങനെയൊക്കെ വരുത്തും. ഓൺലൈനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണം ഓരോ പരീക്ഷയ്ക്കും പ്രത്യേകം പ്രത്യേകം. അപ്പോൾ ആദ്യത്തെ റൗണ്ട് എന്ന് പറയുന്നത് ഈ പ്രിലിംസ് ഒരു ഓൺലൈൻ ടെസ്റ്റാണ്, നമുക്കൊരു എക്സാം സെൻറ്റർ വേണം. അതൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും ഉണ്ട്. പണ്ടൊക്കെ കുട്ടികൾ ദൂരെ എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് വേണം, ചിലപ്പോൾ ട്രിവാൻഡ്രത്തോ എറണാകുളത്തൊക്കെ കാണുള്ളൂ, അങ്ങനെ ദൂരെ എവിടെയെങ്കിലും മറ്റ് ഡിസ്ട്രിക്റ്റിലുള്ളവർ പോയി എടുക്കണം. ഇപ്പം അങ്ങനൊന്നുമില്ല, ഒട്ടുമിക്ക എല്ലാം 1-2 ഡിസ്ട്രിക്റ്റ് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അധികം ദൂരം ട്രാവൽ ചെയ്യേണ്ട ഒരു ആവശ്യം പോലും വരുന്നില്ല. അപ്പോൾ അവിടെ നമുക്ക് കമ്പ്യൂട്ടർ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യും. ഓൺലൈൻ എക്സാം ആണ്, ഒബ്ജക്റ്റീവ് മോഡലിലാണ് ക്വസ്റ്റ്യൻസ് വരിക. അതായത് ഒരു ക്വസ്റ്റ്യൻ, അതിനെ തുടർന്ന് 5 ആണ്. ശരിയായിട്ടുള്ള ഉത്തരത്തിലോട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യണം. കറക്റ്റ് ആണെങ്കിൽ നമുക്ക് 1 കിട്ടും, തെറ്റിയാൽ നെഗറ്റീവ് മാർക്സ് ഉണ്ട്, 0.25 മാർക്സ് കുറയും. നമുക്ക് ഈ സോൾവ് ചെയ്യാനുള്ള മാത്സ് ഒക്കെ സോൾവ് ചെയ്യണമല്ലോ, അതിനുള്ള റഫ് പേപ്പർ ഒക്കെ അവർ എക്സാം സെൻറ്ററിൽ തരും. പ്രിലിംസ് ആദ്യത്തെ ലെവൽ വരുന്നത് 1 റീസണിങ് മാത്സ് ഇംഗ്ലീഷ് എന്നുള്ള 3 സബ്ജക്ട്സ് വരും. മാത്സും ഇംഗ്ലീഷും ഒക്കെ നമ്മൾ സ്കൂൾ ലെവലിൽ പഠിക്കുന്നതിന്, റീസണിംഗ് പിന്നെ പറഞ്ഞാലും ചിലപ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവണമെന്നില്ല, കാര്യം അത് ഈ മത്സര പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമുള്ള നമ്മുടെ ഇന്റലിജൻസും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ, കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെന്റ്, ഡയറക്ഷൻ, ബ്ലഡ് റിലേഷൻ ഒക്കെ പറയുന്ന കുറെ ടോപ്പിക്സ് ആണ് അതിൻ്റെ അണ്ടറിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സാമിൻ്റെ ഒരു രീതി വരുന്ന 1 അതിൽ ആദ്യം നമുക്ക് ഒരു സബ്ജക്ട് വരും, സേ റീസണിങ്. 35 ക്വസ്റ്റ്യൻസ്, 20 ആണ് ഡ്യൂറേഷൻ. മേളിൽ ടൈമർ പോകുന്നുണ്ടാവും, 20 കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കട്ടായി റീസണിങ് ഒക്കെ പോകും. അപ്പൊ 20 ചെയ്യുന്നതേ ഉള്ളൂ, അതിനുള്ള മാർക്ക് കിട്ടും. അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അടുത്ത സബ്ജക്ട് വരും, മേ ബി മാത്സ്, അഗെയിൻ 20 കട്ടാവും, ഇംഗ്ലീഷ് നെക്സ്റ്റ് 20. അപ്പോൾ ഇതിനുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ പഠനം, നമ്മൾ ഇതെല്ലാം പഠിക്കുക, ഒരു ടോപ്പിക്കിൽ നിന്ന് ഏതൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, എങ്ങനെ ചോദിച്ചാൽ എങ്ങനെ സോൾവ് ചെയ്യണം. ഒരു ക്വസ്റ്റ്യൻ തന്നെ പല ആവർത്തി ചെയ്യുമ്പോഴായിരിക്കും നമുക്കത് രജിസ്റ്റർഡ്. പിന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, കാര്യം സ്പീഡിന് ബാങ്ക് എക്സാംസിൽ വളരെയേറെ പ്രാധാന്യം ഉണ്ട്. കാര്യം ഈ പറഞ്ഞില്ലേ 20 ഉള്ളൂ, ഇത് കഴിയുമ്പോൾ കട്ടായി പോവുകയാണ്. അപ്പോൾ ആ ഒരു ടൈം ലിമിറ്റിനുള്ളിൽ ചില പിള്ളേർക്കൊക്കെ 35 ക്വസ്റ്റ്യൻസും അറിയായിരിക്കും. അതറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, 20 ചെയ്യുന്ന മാക്സിമം എണ്ണത്തിനല്ലേ നമുക്ക് സ്കോർ കിട്ടുന്നത്. അപ്പോൾ അതിന് നമുക്ക് സ്പീഡും കൂടെ വേണം. അപ്പോൾ
അപ്പോൾ അവിടെ ചില കുട്ടികൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക്, ഈ സ്പീഡ് വേണമെന്ന് പലർക്കും അറിയാം. അതിനെന്ത് ചെയ്യും, ചുമ്മാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ ഏതാ പോരാ, ആദ്യം നമ്മൾ അടുക്കും ചിട്ടയായിട്ട് പഠിച്ച് പഠിച്ചാണ് പതുക്കെ നമ്മൾ പ്രാക്ടീസിലോട്ടൊക്കെ കടക്കേണ്ടത്. അപ്പം ഇതിനൊരു അടുക്കും ചിട്ടയുണ്ട്. എപ്പോഴും നമ്മൾ ഇൻഡിവിജ്വൽ പ്രിപ്പറേഷൻ ഒന്നും ചെയ്യരുത്. താല്പര്യമുള്ള എവിടെയെങ്കിലും ചേർന്ന് തന്നെ അടുക്കും ചിട്ടയായിട്ട് പഠിക്കണം. ഇൻഡിവിജ്വൽ പ്രിപ്പറേഷൻ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യുന്നുണ്ട്. അത് വളരെ തെറ്റാണ്. കാര്യം ആ പഠനത്തിൽ പോരായ്മകൾ വരും. അപ്പം നമ്മുടെ സമയം അനാവശ്യമായിട്ട് പോകും. പ്രത്യേകിച്ച് ഈ 20s ഏജ് വരുന്നത് നമ്മുടെ ഒരു ക്രൂഷ്യൽ പോയിന്റ് അല്ലേ. അപ്പോൾ അൺനെസസറി ആയിട്ട് ടൈം കളയരുത്. നമ്മൾ നമുക്ക് കൊള്ളാമെന്ന് തോന്നുന്നൊരിടത്ത് ചേർന്ന് കൃത്യമായിട്ട് അതിനുവേണ്ടിയിട്ടുള്ള ഒരു സമയവും എഫേർട്ടൊക്കെ സ്പെൻഡ് ചെയ്ത് കറക്റ്റായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ ചെയ്യുക. പിന്നെ പ്രിലിംസും മെയിൻസും തമ്മിൽ വരുന്ന വ്യത്യാസം ഡിഫിക്കൽട്ടി ലെവലല്ല. പ്രിലിംസ് ഇച്ചിരി ലൈറ്റർ ആയിരിക്കും. അതിൽ നിന്ന് സോർട്ട് ഔട്ട് ചെയ്ത് മെയിൻസിലോട്ട് വരുമ്പോൾ അത് ഇച്ചിരി കൂടെ ലെവൽ ഒന്ന് കൂടും. മെയിൻസിന് വരുമ്പോൾ ജി എയും കൂടെ അഡീഷണൽ ആയിട്ട് വരും. പിന്നെ ഇത്തരത്തിലുള്ള എക്സാംസ് ഒക്കെ നോക്കുന്ന കുട്ടികൾ ചെറുതിലേ മുതൽ ചെയ്യേണ്ട ഒരു കാര്യം ന്യൂസ് പേപ്പർ റീഡിംഗ് ആണ്. അത് ഒഴിവാക്കരുത്. ന്യൂസ് പേപ്പർ റീഡിംഗ് നമ്മൾ കുട്ടികളെ കുഞ്ഞിലേ മുതൽ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റഡ് ആയിരിക്കണം. ബാക്കി നമ്മുടെ ലോക്കൽ ന്യൂസ് ഒന്നും നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് തന്നെയാണെങ്കിലും മറ്റ് സ്റ്റേറ്റിൽ നിന്നാണെങ്കിലും നമ്മുടെ രാജ്യത്തു നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള എല്ലാ മേഖലകളിലും എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ ബാങ്കിങ് ഫിനാൻസ് മേഖല നോക്കുന്നുണ്ടെങ്കിൽ ആ മേഖലയ്ക്ക് ഇച്ചിരി കൂടുതൽ സ്ട്രെസ് കൊടുത്തുള്ളൂ. പക്ഷെ ബാക്കിയുള്ളതിനെ കുറിച്ചും നമ്മൾ എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം. അപ്പൊ നമ്മൾ സ്ഥിരമായി ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഡീപ്പായിട്ട് പോയില്ലെങ്കിലും കുഴപ്പം വരത്തില്ല. പിന്നെ വായിക്കുമ്പോൾ ഇച്ചിരി ഉറക്കം കൂടെ വായിച്ചാൽ നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനും ഹെൽപ്ഫുള്ളാവും. അതും വളരെ അത്യാവശ്യമാണ്. പിന്നെ പി ഒ ലെവലിലോട്ട് വരുമ്പോൾ ഇന്റർവ്യൂ കൂടെ ഒരു കടമ്പയാണ്. പക്ഷെ എപ്പോഴും ഓർക്കുക, ബാങ്ക് എക്സാമിന്റെ കേസിൽ ഇന്റർവ്യൂവിനേക്കാൾ പ്രധാനം ടെസ്റ്റിന് നന്നായിട്ട് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മെയിൻസിന് നല്ല രീതിയിൽ സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവ്യൂ വലിയൊരു ബാധ്യതയാവത്തെ. ഇങ്ങനെയാണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് പ്രോസസ് വരുന്നത്. പിന്നെ കോപ്പറേറ്റീവ് ബാങ്കിന്റെ എക്സാം വരുമ്പോൾ ബികോം കോർപ്പറേഷൻ ഉള്ളവർക്കാണ് എഴുതാൻ പറ്റുക. അതില്ലാത്തവർക്ക് JDC HDC എന്നൊക്കെ പറയുന്ന ഒരു 1 ഇയർ വരുന്ന ഒരു കോഴ്സ് ഉണ്ട്. അത് ചെയ്താൽ അവർക്ക് എഴുതാൻ പറ്റും. പിന്നെ പ്രൈവറ്റ് ബാങ്ക്സിലോട്ട് വരുമ്പോൾ പ്രൈവറ്റ് തന്നെ നമ്മൾ പറഞ്ഞല്ലോ, ടോപ്പ് ആയിട്ടുള്ള ഫെഡറലും സൗത്ത് ഇന്ത്യൻ IDBI ഒക്കെ ഇതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞത് കൂട്ട് തന്നെ ടെസ്റ്റുകൾ നടത്തി. ഒന്നേ ക്യാമ്പസ് പ്ലേസ്മെന്റ് അല്ലാതെയും അവർ ടെസ്റ്റുകൾ നടത്തും. അല്ലാതെയും കുട്ടികൾക്ക് എഴുതണമല്ലോ. അതും ഇതേപോലൊക്കെ തന്നെയുള്ള പ്രൊസീജിയറാണ് അവർ ഫോളോ ചെയ്യുന്നത്. സെയിം സബ്ജക്ട് സിലബസും ഒക്കെ. പിന്നെ അല്ലാന്നുള്ള പ്രൈവറ്റ് ബാങ്ക്സ് അവരുടെ ആവശ്യാനുസൃതം താഴോട്ടൊക്കെ വരുന്ന മറ്റ് പ്രൈവറ്റ് ബാങ്കുകൾ അവരുടെ ആവശ്യാനുസൃതം അവർ ഓരോ റിക്രൂട്ട്മെന്റുകൾ ചെയ്ത് എടുക്കുന്നത്. ഓക്കെ, നമ്മൾ ഇത്രയും നേരം മാം നമ്മളുടെ ബാങ്കിങ് മേഖലയെ കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇത് കാണുന്ന കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇത്രയും നാൾ ആഗ്രഹം ഇല്ലെങ്കിൽ പോലും ഒന്ന് ബാങ്കിങ്ങിനെ കുറിച്ച് ചിന്തിക്കാൻ തോന്നുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി ഒരു കുട്ടി ബാങ്കിങ് മേഖലയിലേക്ക് ഇറങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ മാമിന് ഈ ഒരു മേഖലയിൽ, എന്ത് ഉപദേശമായിരിക്കും ആ കുട്ടിക്ക് കൊടുക്കാനുള്ളത്? ഓക്കെ, അത് ഒന്ന് ആ കുട്ടിയുടെ ഏജ് അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഒരു സ്കൂൾ ലെവലിൽ പഠിക്കുന്ന കുട്ടിയാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ ആ കുട്ടി ചെയ്യേണ്ട പ്രവൃത്തി മെയിനായിട്ട് അതിൻ്റെ പഠനം നന്നായിട്ട് കൊണ്ടുപോകണം. കാര്യം നമുക്ക് ആ പഠിക്കുന്നതിൽ തന്നെ മാത്സും ഇംഗ്ലീഷും ഒക്കെ ഇതിനാവശ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ന്യൂസ് പേപ്പർ റീഡിങ്, അത് നല്ല രീതിയിൽ കൊണ്ടുപോവുക. ഈ ഒരു മേഖലയെക്കുറിച്ച് വെൽ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. റൈറ്റ് ഫ്രം ഓഫ് കോഴ്സ് ചേഞ്ചസ് വരും. ആ കുട്ടി ആ സ്കൂൾ ലെവൽ കഴിഞ്ഞ് അത് ഈ ഒരു ടൈമിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ മേഖലയിലെല്ലാം ഇപ്പം ചേഞ്ചസ് വളരെ ഫാസ്റ്റ് ആണല്ലോ. എല്ലാ മേഖലയിലും ചേഞ്ചസ് വരും. ബട്ട് അത് അപ്ഡേറ്റഡ് ആയിരിക്കണം. ആ ഒരു സൈക്കിളിലൂടെ ആ കുട്ടി പൊയ്ക്കൊണ്ടിരിക്കണം. ഓരോ മേഖലയിലും പ്രത്യേകിച്ച് ബാങ്കിങ് ഫിനാൻസിൽ എന്തെല്ലാം മാറ്റം വരുന്നു, അതെങ്ങനെ കയറി വരുന്നു എന്നുള്ളതിനെ കുറിച്ച് അപ്ഡേറ്റഡ് ആയിരിക്കണം. പിന്നെ ഇനി ഇതൊരു +2 കഴിഞ്ഞ് നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഒരു ഡിഗ്രിയിലോട്ട് ചേരുമ്പോൾ ആ കുട്ടി തീരുമാനിക്കുകയാണ് ഈ ഡിഗ്രി കഴിഞ്ഞാൽ ഞാനൊരു ബാങ്ക് ജോലിയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത് ഡിസൈഡ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഡിഗ്രിയുടെ ഒപ്പം എവിടെയെങ്കിലും ബാങ്ക് കോച്ചിങ്ങിനും ചേർന്നിരിക്കണം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഡിഗ്രി പഠിക്കുന്നതിൻ്റെ ഒപ്പം റെഗുലറായിട്ട് മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാൻ ചിലപ്പോൾ നമുക്ക് അസൗകര്യമായിരിക്കും. കാര്യം നമ്മൾ എല്ലാ ദിവസവും പോകണം, വീക്കെൻഡ് ക്ലാസ്സിനെങ്ങനെ പോകാൻ പറ്റുമെങ്കിൽ ആയിക്കോട്ടെ. അല്ലെങ്കിൽ ഓൺലൈനായിട്ടാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഓൺലൈൻ ഉണ്ടല്ലോ, ഓൺലൈനായിട്ടാണെങ്കിലും നമുക്ക് താല്പര്യമുള്ളടുത്ത് ചേർന്ന് നമ്മൾ പ്രിപ്പറേഷൻ ഉറപ്പായിട്ടും തുടങ്ങിയിരിക്കണം. അപ്പോൾ അവിടെ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ഞാനെന്തിനാ ഇപ്പോഴേ പ്രിപ്പറേഷൻ ചെയ്യുന്നത്, എന്തായാലും ഇല്ല അറ്റത്തെത്തട്ടെ, അതിനൊരു ഇച്ചിരി മുമ്പേ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനല്ല, എത്ര നേരത്തെ തുടങ്ങുന്നു, നമ്മൾ എന്തായാലും തീരുമാനം എടുത്തിട്ടുണ്ട്, എന്തായാലും ടെസ്റ്റ് എഴുതണമെങ്കിൽ നമ്മൾ ഗ്രാജുവേറ്റ് ആവണം. പക്ഷെ പ്രിപ്പറേഷൻ തുടങ്ങാൻ ആരും നമ്മളെ ഹോൾഡ് ചെയ്യുന്നില്ലല്ലോ, അത് നമ്മുടെ താല്പര്യമല്ല. അപ്പോൾ നമ്മൾ അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഡിഗ്രിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനൊപ്പം ചെയ്യണം. കാര്യം നമ്മൾ ഈ ഇച്ചിരി സമയം എടുത്ത് ചെയ്യേണ്ട ഒരു പ്രിപ്പറേഷൻ ആണല്ലോ. അപ്പോൾ പതുക്കെ പതുക്കെ വലിയ പ്രഷറൊന്നും കൊടുക്കുക, നമുക്ക് പതുക്കെ പതുക്കെ ഈ കാര്യങ്ങൾ പഠിച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്വസ്റ്റ്യൻ തന്നെ നമുക്കൊന്ന് രജിസ്റ്റേഡ് ആവണമെങ്കിൽ നമ്മളൊരു 3-4 times ചെയ്യേണ്ടി വരും. നമ്മളെപ്പോഴും കുട്ടികളുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം, നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്ന ഒരു കുട്ടിയുടെ അടുത്ത് ചുമ്മാ അതങ്ങ് പഠിച്ച് തീർക്കരുത്. പോർഷൻ തീർക്കാൻ വേണ്ടി തീർത്തിട്ട് ആരെയും ബോധ്യപ്പെടുത്താൻ പഠിക്കുന്ന സാധനം പെർഫെക്റ്റ് ആയിരിക്കണം. നമ്മളിപ്പോൾ സിലബസ് എല്ലാം പഠിച്ചു തീർത്തു, പക്ഷേ പരീക്ഷയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും,
ചോദിക്കുമ്പോൾ നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ആ പഠനം കൊണ്ട് എന്ത് പ്രയോജനം അല്ലേ? നമുക്കത് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റണം, എന്നാലേ ആ പഠനം പെർഫെക്റ്റ് ആവുന്നത്. അതാണ് നമ്മൾ പ്രിപ്പറേഷൻ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ പ്രിപ്പറേഷൻ പാർട്ട് ഇച്ചിരി പ്രശ്നകരമായിരിക്കും. ആയിക്കോട്ടെ, എക്സാം പാർട്ട് എന്നാലല്ലേ ഈസി ആവത്തു അല്ലെ? ആ സമയത്ത് ഇച്ചിരി സ്ട്രഗിൾ ചെയ്താലേ മറ്റടുത്ത് ഈസി ആവത്തു. അതെ അതെ. അപ്പം ഒരു ക്വസ്റ്റിന് വേണ്ടി തന്നെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യണം. ഒരു ക്വസ്റ്റൻ നമ്മൾ കുട്ടികളുടെ അടുത്ത് പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യും, ഒരു 3-4 times ചെയ്യും. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ എന്തിനു ഇത് ചെയ്യുന്നത്, ഇത്ര നിസ്സാരപ്പെട്ടതല്ലേ, ചെയ്യ്, കണ്ണുമടച്ച് ചെയ്യും, 3-4 times ചെയ്യും. ചെയ്താലേ ഒരു മാസം കഴിയുമ്പോൾ സെയിം ക്വസ്റ്റ്യൻ നമ്മുടെ മുൻപിലേക്ക് വന്നാൽ ടപ്പേന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വെറുതെ ചെയ്താൽ പോരല്ലോ, അരമണിക്കൂർ എടുത്ത് ചെയ്താൽ പോരാ, പെട്ടെന്ന് ചെയ്യണം അല്ലേ? അത് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ക്വസ്റ്റ്യൻ വൈസ്, ടോപ്പിക് വൈസ്, സബ്ജക്ട് വൈസ് അങ്ങനെ നമ്മൾ പെർഫെക്റ്റ് ആക്കി പിന്നെ നമുക്ക് മോഡൽ എക്സാംസ് ധാരാളം ടൈം ബൗണ്ട് ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം അല്ലേ? ഇതിനൊക്കെ നമുക്ക് സമയം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എത്ര നേരത്തെ പ്രിപ്പറേഷൻ തുടങ്ങുന്നു അത്രയും നല്ലതാണ്. അതുപോലെ തന്നെ ന്യൂസ് പേപ്പർ റീഡിങ്ങും അതിനൊപ്പം തന്നെ ചെയ്യണം. പല കുട്ടികളും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എൻഡ് പോയിന്റ്, അതായത് ഏതെങ്കിലും ഇന്റർവ്യൂവിന് പോകാനുള്ളപ്പോഴാണ് അയ്യോ ജി എ എന്തൊക്കെ നോക്കണം അങ്ങനെ നോക്കിയതുകൊണ്ട് കാര്യം, അല്ലെങ്കിൽ പ്രിലിംസ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ മെയിൻസിലെ ജി എ കുറിച്ച് ചിന്തിക്കാം, അങ്ങനല്ല. നമ്മുടെ പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അതിന് മുൻപേ തന്നെ നമ്മൾ ജി എ അപ്ഡേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലാതെ ഇന്നത്തെ കാലത്ത് നിലനിൽപ്പില്ല. ഇംഗ്ലീഷിൽ നിന്ന് ജി എ എന്നൊന്നും ഒളിച്ചോടാൻ പറ്റത്തില്ല. അതെ മാം, നമ്മൾ മാമിനെ പരിചയപ്പെടുത്തിയപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു മാമിന് സ്വന്തമായിട്ട് ഒരു ബാങ്കിങ് കോച്ചിങ് സെന്റർ ഉണ്ട്. അപ്പം എഡ്യു ഗാർഡൻ എന്നാണല്ലേ എന്റെ പേര്, അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ? നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് എഡ്യു ഗാർണറ്റ് എന്നാണ്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊല്ലത്താണ് വരുന്നത് നമ്മുടെ ഓഫീസ്. നമുക്ക് ഓൺലൈൻ കോച്ചിങ് ആണ് പ്യുവർലി പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ ഒരു മൊബൈൽ ആപ്പ് ഉണ്ട്, എഡ്യു ഗാർണറ്റിന്റെ ആപ്പ് ഉണ്ട്, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ കുട്ടികൾക്ക്, ഫോൺ യൂസ് ചെയ്ത് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങനെ പഠിക്കാം. ലാപ്ടോപ്പ് സിസ്റ്റം ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ നമ്മുടെ ലിങ്ക് ത്രൂ പഠിക്കാം. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഒരു പേഴ്സണൽ അസിസ്റ്റൻസ് കൊടുക്കാൻ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് അവർക്ക് എപ്പോഴും ഓൺലൈനിൽ കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം, അവർക്ക് ഒന്ന് എന്താ പറയുക, കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ അവരുടെ ക്വയറീസ് ഡീൽ ചെയ്യാൻ 100,000 പേര് കാണും. അതായത് അവർക്ക് നമ്മുടെ കോഴ്സ് എങ്ങനെയാണെന്നറിയണം, ഫീസ് സ്ട്രക്ചർ അറിയണം, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കാനും അവരിങ്ങോട്ട് കോൺടാക്ട് ചെയ്തില്ലെങ്കിലും അങ്ങോട്ട് കോൺടാക്ട് ചെയ്ത് അവർ അഡ്മിഷൻ ആക്കാനും ഒക്കെ ആൾക്കാരാണ്. ബട്ട് വൺസ് കുട്ടികൾ ഫീസ് അടച്ച് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പഠിച്ചു തുടങ്ങുമ്പോൾ ഒരു ക്വയറി ഉണ്ടെങ്കിൽ അത് ഡീൽ ചെയ്യാൻ പിന്നെ പലയിടത്തും ആൾക്കാരില്ല. ഓൺലൈൻ്റെ കാര്യമാണ് ഞാൻ കൂടുതലും പറയുന്നത്. പല ഇൻസ്റ്റിറ്റ്യൂട്ടുകാരും പറയുന്നത് നിങ്ങൾ ഓഫീസ് ടൈമിൽ കോൺടാക്ട് ചെയ്തോളൂ, പലയിടത്തും ഓഫീസ് ടൈമിൽ അങ്ങനെ ഒരു അസിസ്റ്റൻസ് കുട്ടികൾക്ക് കിട്ടുന്നില്ല. കുട്ടികൾ തന്നെ പറയാറുണ്ട് പല വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അത് കിട്ടാറില്ല, അല്ലെ ടീച്ചേഴ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ അങ്ങനെ ഈ ഒരു പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ട് കാര്യമില്ല. അവർക്ക് ഡൗട്ട്സ് വരും, സ്വാഭാവികമായിട്ടും വരും. കാര്യം ഇതിനകത്ത് രണ്ട് സബ്ജക്ട്സ് പ്രോബ്ലമാറ്റിക് ആണ്, റീസണിങ്ങും മാത്സും. അപ്പോൾ അതിൽ പല രീതിയിലുള്ള ഡൗട്ട്സ് വന്നിരിക്കും. അതുപോലെ തന്നെ അവർക്ക് അവർ ഓൺലൈൻ ആകുമ്പോൾ തന്നെ അവർ ഇൻഡിവിജ്വലി ഇരുന്ന് പഠിക്കുകയാണ്, മറ്റു കുട്ടികളുള്ള റിലേഷൻ ഇല്ല. അപ്പോൾ അവർക്ക് എക്സാം അപ്ഡേറ്റ്സ് കിട്ടണം അല്ലേ, പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് പലയിടത്തുനിന്നും ലഭിക്കാതെ വരുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അത്തരത്തിലുള്ള ഇഷ്യൂ ഒരു കുട്ടി പോലും ഫേസ് ചെയ്യത്തില്ല, 100% ഗ്യാരണ്ടിയുണ്ട്. അവർക്ക് എപ്പോൾ അതിന് ഏത് സമയത്താണെങ്കിലും, ഞാൻ പറയുന്നത് രാത്രി 12 o'clock വരെ എനിക്ക് വിഷയമില്ല, അവർക്ക് എന്താവശ്യമുണ്ടോ അവർ ജസ്റ്റ് ഒരു വാട്സപ്പ് ഇട്ടിരുന്നാൽ മതി, കഴിവതും നേരത്തെ നമ്മൾ റെസ്പോണ്ട് ചെയ്യും. എത്ര നേരത്തെ കുട്ടികൾക്ക് റെസ്പോൺസ് കൊടുക്കുക അത്രയും നേരത്തെ കൊടുക്കും. അതേപോലെ തന്നെ അവർ അറിയേണ്ട കാര്യങ്ങൾ ലൈക്ക് എക്സാം അപ്ഡേറ്റ്സ്, ഒരു എക്സാമിന് പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എക്സാമിൻ്റെ പാറ്റേൺ, ആ എക്സാം എങ്ങനെ ഡീൽ ചെയ്യണം, അതിൻ്റെ ഹോൾ ടിക്കറ്റ് വരുന്ന, റിസൾട്ട് വരുന്ന, അവരറിയേണ്ട എല്ലാ അപ്ഡേറ്റ്സും അവർക്ക് നമ്മൾ വാട്സപ്പ് ചെയ്യും, എല്ലാ കാര്യങ്ങളും ഇൻഫോം ചെയ്യും. അതുപോലെ തന്നെ അവർ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു കൊടുക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ ഈ ഒരു ഇതിനെ സമീപിക്കണം, എങ്ങനെ പഠിക്കണം എന്ന് വ്യക്തമായിട്ടുള്ള ഗൈഡൻസ് നമ്മുടെ കോഴ്സിലേക്ക് ഒരു കുട്ടി ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്കൂൾ കോളേജ് ചെയ്യുന്ന ഒരു പഠനം അല്ലല്ലോ കോമ്പറ്റേറ്റീവ് എക്സാം. ഓരോ കോമ്പറ്റേറ്റീവ് എക്സാമിനും ഓരോ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ബാങ്ക് എക്സാമിന് എങ്ങനെ ചെയ്താൽ അത് അവർക്ക് ബെനിഫിറ്റ് ആവും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. ഒരു ഫുൾ പാക്കേജ് റെക്കോർഡ് ക്ലാസ്സസ് ആണ്. അതുകൊണ്ട് തന്നെ ഡിഗ്രിക്ക് പഠിക്കുന്ന ധാരാളം കുട്ടികൾ നമുക്കുണ്ട്, ഇവൻ വർക്ക് ചെയ്യുന്നവരുണ്ട്. കാര്യം അവർക്ക് അവരുടെ കൺവീനിയൻസ് യൂസ് ചെയ്യാം. നമ്മൾ ഈ ഫുൾ പാക്കേജ് ആയിട്ടാണ് കൊടുക്കുന്നത്. ക്ലാസ്സുകൾ ബേസ് തൊട്ടുണ്ട്. കാര്യം എക്സ് മിലിറ്ററിക്കാരൊക്കെ ജോയിൻ ചെയ്യും. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് വരുന്നില്ലേ, അവർക്ക് ഈ കുട്ടികൾ പഠിക്കുന്ന പോലെ കാര്യങ്ങൾ മനസ്സിലാവണമെങ്കിൽ ബേസ് തൊട്ടുണ്ട്, ഇല്ലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ബേസ് തൊട്ടുണ്ട്, ടോപ്പിക് വൈസ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻ, മോഡൽ എക്സാം ജി എ, ഡൗട്ട്സ് വരുമ്പോൾ അവർക്ക് വാട്സപ്പ് ചെയ്യാം. അങ്ങനെ ഫുൾ ടൈം നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് എൻക്വയറിക്ക് ഒരു കുട്ടി വിളിച്ചാലും നമ്മുടെ റീസ്ട്രക്ചറോ കോഴ്സോ ഒന്നുമല്ല നമ്മൾ ആദ്യമേ പറയാം. അവർക്ക് ബാങ്ക് എക്സാംസിനെ കുറിച്ച് അറിയില്ലെങ്കിൽ ഒരു 10-15 minutes എടുത്ത് അത് വിശദീകരിക്കും ആദ്യമേ. കാര്യം അതറിയാത്ത ഒരാൾ നമ്മുടെ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ആദ്യമേ അവർക്കൊരു ക്ലിയർ പിക്ചർ കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളും വരുന്നത്, ഇത്രയൊക്കെയാണ് പരീക്ഷ, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇത്ര കാര്യങ്ങളാണെന്ന് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് അവരെ പൂർണ്ണമായിട്ടും ആ ഒരു പിക്ചർ മനസ്സിലാക്കുക. കാര്യം പിന്നീട് അവർ മറ്റൊരാളെ കോൺടാക്ട് ചെയ്യേണ്ടി വരരുത് ബാങ്ക് എക്സാമിനെ കുറിച്ച് അറിയാം. അതുപോലെ പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. ഓക്കെ, മാമിന് ഒരു യൂട്യൂബ് ചാനലും കൂടി ഉണ്ട് എനിക്ക് തോന്നുന്നു, അതിനെക്കുറിച്ചും കൂടെ നമ്മുടെ കുട്ടികൾക്കൊന്ന് പറഞ്ഞു. നമ്മുടെ യൂട്യൂബ് ചാനൽ എഡ്യു ഗാർണറ്റ് എന്ന് പറഞ്ഞ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ പ്രധാനമായിട്ടും ഈ
പറഞ്ഞ മാതിരി ബാങ്ക് എക്സാംസിന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. നമ്മൾ എക്സാം നോട്ടിഫിക്കേഷൻസ് നമ്മൾ ആ ഒരു മേഖലയോട് താല്പര്യമുള്ള കുട്ടികൾ കൂടുതലായിട്ട് നമ്മുടെ ചാനൽ ആക്സസ് ചെയ്യാറുണ്ട്. അപ്പം ആ ഒരു മേഖലയിൽ വരുന്ന എല്ലാ അപ്ഡേറ്റ്സും, എക്സാം അപ്ഡേറ്റ്സ്, അതിന്റെ വിശദ വിവരങ്ങൾ, അതായത് കുട്ടികൾ ഈ ഒരു എക്സാമിന്റെ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു 10, 35, 40, 45 പേജ് ഒക്കെ ചിലതിന്റെ കാണും. അപ്പൊ ഈ ആദ്യമായിട്ട് സമീപിക്കുന്ന ഒരു കുട്ടിക്ക് ഇതെന്താണിത് മൊത്തം വായിക്കണം, അവർക്ക് നോട്ടിഫിക്കേഷൻ വായിക്കേണ്ടി വരരുത്, അതാണ് നമ്മുടെ ലക്ഷ്യം. സിമ്പിൾ ആയിട്ട് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ മറ്റ് ബാങ്ക് എക്സാം ആ ഒരു മേഖലയിൽ വരുന്ന അപ്ഡേറ്റ്സ്, മോട്ടിവേഷണൽ വീഡിയോസ് എല്ലാം തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഒരു എഡ്യൂക്കേഷൻ ചാനൽ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ കലാ മാം ആയിരുന്നു. ഞാൻ മാമിനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് എന്റെ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് എനിക്ക് ബാങ്കിങ്ങിലേക്കൊന്ന് തിരിയണമെന്നൊരു ആഗ്രഹം തോന്നിയപ്പോൾ ഞാൻ എത്തിപ്പെട്ടത് മാമിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു കേട്ടോ. അപ്പൊ മാമിനെ എനിക്ക് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ മാം ഒരു എന്താണ് ഒരു ടീച്ചർ, നല്ലൊരു ടീച്ചറാണ്, നല്ലൊരു മെന്ററാണ്, നല്ലൊരു മോട്ടിവേറ്ററാണ്. അതിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും നേരം ഈ ബാങ്കിങ്ങിന്റെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് ഒരു പോയിന്റ് പോലും ഇല്ലാത്ത വിട്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ മാമിന് ഞങ്ങളുടെ ഓൺലൈൻ ചോക്ക് ബോർഡ് ഫാമിലിയുടെ പേരിലുള്ള എല്ലാ നന്ദിയും ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഇനിയുള്ള ഈ ഒരു കരിയറിനെ കുറിച്ച് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻ്റായിട്ട് ഞങ്ങളെ അറിയിക്കണം കേട്ടോ. ഇനി ഈ ഒരു കരിയർ മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുള്ള ബാക്കി കരിയേഴ്സ് എന്തൊക്കെയാണ് എന്നും കൂടെ നമുക്ക് കമൻ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ആ കരിയറിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം മാം ഒരു യൂട്യൂബ് ചാനലിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലേ, എഡ്യൂ ഗാർണറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ബാങ്കിങ് കരിയർ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ആഗ്രഹം തോന്നി എനിക്ക് ബാങ്കിങ്ങിലേക്ക് കയറിയാൽ കൊള്ളാം എന്നൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ, ഉറപ്പായിട്ട് ആ ഒരു ചാനലും കൂടെ നിങ്ങൾ കയറി കാണണം. മാമിന്റെ ചാനലിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അപ്പൊ അതുകൂടെ കയറി ഒന്ന് കാണണം. ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇതോടെ നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് നമ്മളോട് വൈൻഡ് അപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഒരു കരിയർ ഗുരുവായിട്ട് നമ്മളുടെ മീറ്റ് ദ മാസ്റ്ററിൽ കാണാം. അതുവരെയും ടേക്ക് കെയർ മൈ ഡിയർ ചിൽഡ്രൻ.